സ്വന്തം തൂലികയിലൂടെ പേപ്പറിൽ പകർത്തി അത് വായനയുടെ ലോകത്തേക്ക് എത്തുമ്പോൾ ഒരു എഴുത്തുകാരി അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് അവർക്ക് കിട്ടുന്ന സന്തോഷം അതൊന്ന് വലുത് തന്നെയാണ്. പ്രിയ കവയിത്രി ശ്രീമതി അർച്ചനാനി നന്നായി കവിത ചൊല്ലി. താങ്ക് യു. അടുത്തത് എന്നും മലയാളികൾക്ക് ഹൈദരാബാദിലെ മലയാളികൾക്ക് സുപരിചിതം. ഏതൊരു പ്രോഗ്രാമിനും ഒരു തോൾസഞ്ചി തൂക്കി ഒരു നിറഞ്ഞ ചിരിയോടെ നമ്മുടെയൊക്കെ മുമ്പിൽ എപ്പോഴും നിൽക്കുന്ന ഒരു അതുല്യ പ്രതിഭ. നിരവധി കവിതകൾ അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നും ജീവൻ വെച്ചിട്ടുണ്ട്. മനോഹരമായ എഴുത്തിലൂടെ നമ്മൾ ഓരോ മലയാളികളെയും ചിന്തിപ്പിക്കുന്ന അല്ലെങ്കിൽ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരൻ കവി ശ്രീ അനിൽകുമാർ. അദ്ദേഹത്തെ ഞാൻ സ്നേഹത്തോട് സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി എൻ്റെ നമസ്കാരം. ഇന്ന് ഇവിടെ ഒരു കവിത അവതരിപ്പിക്കുവാൻ എനിക്ക് അവസരം നൽകിയ മലയാളം മിഷന്റെ എല്ലാ ഭാരവാഹികളോടും ഇതിൻ്റെ സംഘാടകരോടും ആദ്യമായി നന്ദി പറയുന്നു. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്ന കവിതയുടെ പേര് പടയണി. എൻ്റെ തന്നെ സ്വന്തം കവിതയാണ്. ആത്മാവിനക്ഷിച്ചുരന്നെടുത്ത ആകാശവീഥിയിൽ അന്തിത്തിരി കൊളുത്തി ആലിംഗനങ്ങളിൽ ആളിപ്പടർന്നതാം അഗ്നിയാലാഴിയൊരുക്കി വെച്ചു. ആത്മാവിനക്ഷിച്ചുരന്നെടുത്ത ആകാശവീഥിയിൽ അന്തിത്തിരി കൊളുത്തി ആലിംഗനങ്ങളിൽ ആളിപ്പടർന്നതാം അഗ്നിയാലാഴിയൊരുക്കി വെച്ചു. പാളക്കിരീടങ്ങൾ കെട്ടിപ്പടയണിയാടിത്തുടങ്ങിയൻ കൂട്ടരപ്പോൾ യക്ഷികൾ പക്ഷി കലാരികൾ അങ്ങനെ ഒപ്പത്തിനൊപ്പമുറഞ്ഞു തുള്ളി. പാളക്കിരീടങ്ങൾ കെട്ടിപ്പടയണിയാടിത്തുടങ്ങിയൻ കൂട്ടരപ്പോൾ യക്ഷികൾ പക്ഷി കലാരികൾ അങ്ങനെ ഒപ്പത്തിനൊപ്പമുറഞ്ഞു തുള്ളി. നെഞ്ചിടിപ്പിൻ നല്ല താളത്തിലാടിയോ നിങ്ങൾക്കു ഞങ്ങൾ പടയണിക്കാം. നാടും മലകളും കാടും വയലതും കാത്ത കരുത്തിൻ കറുത്ത മക്കൾ. നെഞ്ചിടിപ്പിൻ നല്ല താളത്തിലാടിയോ നിങ്ങൾക്കു ഞങ്ങൾ പടയണിക്കാം. നാടും മലകളും കാടും വയലതും കാത്ത കരുത്തിൻ കറുത്ത മക്കൾ. ഇന്നില്ല കാവുകൾ കാടുമലകളും ഇന്നു നീ ഓർമ്മയ്ക്കു കാവലായി. ആചാരമായി തുടരുന്നു ഞങ്ങളോ ആണ്ടുതോറും കെട്ടിയാട്ടമെന്നും. കാവരിച്ചമ്പലമാക്കി മതിൽ കെട്ടി കാണിച്ചു നിങ്ങൾ അതിക്രമങ്ങൾ. പൂനൂലു ചുറ്റി നീ പട്ടുചാത്തി ഇന്നു പാരിൽ പല പല ദേവരെത്തി. കാവരിച്ചമ്പലമാക്കി മതിൽ കെട്ടി കാണിച്ചു നിങ്ങൾ അതിക്രമങ്ങൾ. പൂനൂലു ചുറ്റി നീ പട്ടുചാത്തി ഇന്നു പാരിൽ പല പല ദേവരെത്തി. ചാത്തൻ മറുതയി യക്ഷിഗന്ധർവനും ചാത്തനും കാവുകൾ കന്യമായി. മാറതു കാട്ടി ഉറഞ്ഞു തുള്ളി എന്റെ മാനസം കാത്ത കറുത്ത കാളി. മാറതു കാട്ടി ഉറഞ്ഞു തുള്ളി എന്റെ മാനസം കാത്ത കറുത്ത കാളി. നീലിച്ച കണ്ണു നനഞ്ഞു പെണ്ണാളവൾ ബോധത്തിലഗ്നി പകർന്നു നിന്നു. കണ്ണിൻ കയങ്ങളിൽ കണ്ണു ഞാനോ എന്റെ കണ്ണിന്റെ കണ്ണു കരഞ്ഞ നീര്.
വർണ്ണങ്ങൾ മിന്നിയ രാവിലെ ഇതാരുമേ കണ്ടില്ലയൊട്ടും കറുത്ത വർണ്ണം ചാതുവർണ്ണച്ചതി എന്നും പല പേർ ചാരത്തിലാണ്ടു കിടന്നു ചുറ്റും മിന്നിത്തിളങ്ങി വെളുപ്പും ചവപ്പും ഈ വർണ്ണത്തെ എന്നും ചവിട്ടി മാറ്റി തഞ്ചത്തിലെന്നേ തുലച്ചു മേലാളരോ രണ്ടില്ല ഒന്നിയിലുറച്ച വേദം മിന്നിത്തിളങ്ങി വെളുപ്പും ചവപ്പും ഈ വർണ്ണത്തെ എന്നും ചവിട്ടി മാറ്റി തഞ്ചത്തിലെന്നേ തുലച്ചു മേലാളരോ രണ്ടില്ല ഒന്നിയിലുറച്ച വേദം ആദിവേദത്തിനടഞ്ഞ താളപ്പുറം ആദ്യമാജാതി മുളച്ചു വന്നു ആളിപ്പടർന്നവ നാടിനിൻ ശാപമായി ആചാരമെന്നു നീയാത്തു നിന്നു ആദിവേദത്തിനടഞ്ഞ താളപ്പുറം ആദ്യമാജാതി മുളച്ചു വന്നു ആളിപ്പടർന്നവ നാടിനിൻ ശാപമായി ആചാരമെന്നു നീയാത്തു നിന്നു കണ്ടില്ലയാരും കറുത്ത വർണ്ണത്തിനെ ഇന്നും ആ രാത്രി പുലർന്നതില്ല ആരണ്ണയെയ്തു മുറിച്ചു ശരീരവും ചോരക്കിതെങ്ങും ചുവപ്പു തന്നെ ആരണ്ണയെയ്തു മുറിച്ചു ശരീരവും ചോരക്കിതെങ്ങും ചുവപ്പു തന്നെ ആരെന്റെ ദൈവം അരികിലെത്തു എന്റെ ദേഹത്തു പച്ചില വെച്ചു കെട്ടു ചുടലപ്പറമ്പതിൽ നൃത്തമാടും കാളി ചുടല ഭസ്മത്തിൽ കുളിച്ച കാളി അരികളെ നിഗ്രഹിച്ചന്നു കാളി പിന്നെ തലകളാൽ മാലയണിഞ്ഞ കാളി ചോര കുടിച്ചു മടുത്ത കാളി എന്റെ ചാരത്തനായ കറുത്ത കാളി അരികളെ നിഗ്രഹിച്ചന്നു കാളി പിന്നെ തലകളാൽ മാലയണിഞ്ഞ കാളി ചോര കുടിച്ചു മടുത്ത കാളി എന്റെ ചാരത്തനായ കറുത്ത കാളി തിന്നുവാനല്ലാതെ കൊന്നില്ല ജീവനെ ഇന്നു നീ ഞങ്ങൾ കാട്ടാളർ തന്നെ തിന്നുവാനല്ലാതെ കൊല്ലും മനുഷ്യരോ സാക്ഷരൻ എന്ന പേർ വീണു കിട്ടി വില്ലുകളെല്ലാം എറിഞ്ഞുടച്ചിന്നിനി വില്ലാളി എന്ന പേരൊട്ടു വേണ്ട പണ്ടെയ്ത അമ്പിന്റെ ശാപഭാരങ്ങളും പേറി മാറാപ്പുമായി യാത്ര അമ്പെയ്തു വൈഭവം കാട്ടിയ തെറ്റിനായി അന്നേ മുറിച്ചൻ പെരുവിലും അന്നുമെന്നും നിറം തന്നെ നിൻ പ്രശ്നമോ എന്തിനീ ക്രൂരത ഇന്ന് ഭൂവിൽ ഇന്നും കറുപ്പത്ര മോശമെന്നാൽ നീ എന്തിനായി കണ്ണിൽ കറുപ്പെഴുതി നേരിൽ നിറമാം കറുപ്പിൻ കഥകളിൽ തേടുക നാടിൻ ചരിത്രം ഇന്ന്. നന്ദി, നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. പറയാനുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ കവിതയിലൂടെ പറഞ്ഞു കഴിഞ്ഞു. ശരിക്കും മലയാളികളുടെ ഏറ്റവും വലിയൊരു സൗഭാഗ്യം ഒത്തൊരുമ എന്നതാണ്. ഇവിടെ ഒരുപാട് കലാകാരന്മാരും കലാകാരികളുമുണ്ട്. പാട്ട് പാടാൻ അറിയാവുന്നവരുണ്ട്, ഡാൻസ് കളിക്കാൻ അറിയാവുന്നവരുണ്ട്. അങ്ങനെ നിരവധി കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഒരു നിലവറയാണ് ഈ ഹൈദരാബാദ്. ഈ ഹൈദരാബാദ് ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ കടപ്പനിട്ട രാമകൃഷ്ണൻ എന്ന